നമസ്കാരം. യു കെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. യുവാക്കൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന വാപ്പിംഗ് ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഡിസ്പോസിബിൾ വേപ്പുകൾ നിരോധിക്കുന്നതിനും കുട്ടികളെ ലക്ഷ്യമിട്ടുള്ള മാർക്കറ്റിംഗ് തടയുന്നതിനും പ്രായപൂർത്തിയാകാത്തവരുടെ ഇടയിൽ പ്രചരിക്കുന്ന വിൽപ്പന തടയുന്നതിനുമുള്ള പദ്ധതികൾ യു കെ സർക്കാർ വെളിപ്പെടുത്തി. പദ്ധതിയുടെ ഭാഗമായി ഡിസ്പോസിബിൾ വേപ്പുകൾ നിരോധിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. ആക്ഷൻ ഓൺ സ്മോക്കിംഗ് ആൻഡ് ഹെൽത്ത് ചാരിറ്റിയുടെ കണക്കുകൾ പ്രകാരം 11 മുതൽ 17 വയസ്സുള്ളവർ പതിവായി അല്ലെങ്കിൽ ഇടയ്ക്കിടെ വാപ്പിംഗ് ചെയ്യുന്നവരുടെ ശതമാനം 2020 4.1 ശതമാനം ഉണ്ടായിരുന്നതിൽ നിന്ന് ഇപ്പോൾ 7.6 ശതമാനമായി വർദ്ധിച്ചു. കണ്ടെത്തലിനെ തുടർന്നാണ് അടിയന്തര നടപടികളുടെ ആവശ്യകത സർക്കാർ ചൂണ്ടിക്കാട്ടിയത്. ഡിസ്പോസിബിൾ വേപ്പ് നിരോധനത്തിന്റെ കൃത്യമായ സമയം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പ്രായപൂർത്തിയായവരെ പുകവലി ഉപേക്ഷിക്കാൻ സഹായിക്കുന്നതിൽ ഡിസ്പോസിബിൾ വേപ്പുകൾ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് വാദിച്ചുകൊണ്ട് യു കെ വാപ്പിംഗ് ഇൻഡസ്ട്രി അസോസിയേഷൻ നടപടി കൈക്കൊള്ളുന്നതിനോട് നിരാശ പ്രകടിപ്പിച്ചു. ഇത് വാപ്പുകളുടെ കരിഞ്ചന്തയ്ക്ക് കാരണമാകുമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. എന്നാൽ കഴിഞ്ഞ വർഷം ആരംഭിച്ച ഒരു കൺസൾട്ടേഷൻ പ്രകാരം 70% പ്രതികരിച്ചവരിൽ 70% പേരും നിരോധനത്തിന് പൊതുജന പിന്തുണ നൽകി. റോയൽ കോളേജ് ഓഫ് പീഡിയാട്രിക്സ് ആൻഡ് ചൈൽഡ് ഹെൽത്ത് ഉൾപ്പെടെയുള്ള ആരോഗ്യ സംഘടനകൾ പുകവലി രഹിത തലമുറ സൃഷ്ടിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ നടപടികളെ സ്വാഗതം ചെയ്തു. 3 ദിവസത്തെ കാലാവസ്ഥാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ച് മെറ്റോഫീസ്. 85 mph വേഗതയിലുള്ള കാറ്റാണ് രാജ്യത്ത് നാശം വിതയ്ക്കുക. യു കെയിലെ നല്ലൊരു ശതമാനം മേഖലകളും ഉൾപ്പെടുന്ന അലേർട്ടുകളാണ് കാലാവസ്ഥാ അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ശക്തമായ കാറ്റ് ട്രാഫിക് ദുരിതവും തടസ്സങ്ങളും സൃഷ്ടിക്കുമെന്നാണ് പ്രവചനം. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ നോർത്ത് ഈസ്റ്റ്, നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലും യോർക്ക്ഷയർ, ഹംബർ എന്നിവിടങ്ങളിലുമാണ് മഴയ്ക്കുള്ള മഞ്ഞ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. താമസിക്കുന്ന മേഖലകൾ വെള്ളപ്പൊക്ക അപകടം നേരിടുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഈ മേഖലകളിലുള്ളവർക്ക് മെറ്റോഫീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ റോഡിൻ്റെ അവസ്ഥകളും കാലതാമസങ്ങളും യാത്രകൾക്ക് മുൻപ് പരിശോധിക്കാനും അവർ ആവശ്യപ്പെടുന്നുണ്ട്. തിങ്കളാഴ്ച ഉച്ച മുതൽ ചൊവ്വാഴ്ച രാവിലെ 5 വരെയാണ് ശക്തമായ മഴയും വെള്ളപ്പൊക്കത്തിനുമുള്ള മുന്നറിയിപ്പ് നിലവിലുണ്ടാകുക. ബുധനാഴ്ച നോർത്ത് ഓക്നി, ഷെറ്റ്ലാൻഡ്, ഹൈലാൻഡ്, എലിയാൻ, സിയർ എന്നിവിടങ്ങളിലാണ് കാറ്റ് മൂലമുള്ള മഞ്ഞ മുന്നറിയിപ്പ് നിലവിലുള്ളത്. ലണ്ടൻ മേയർ സാദിഖ് ഖാന്റെ പുതിയ 24 മില്യൺ പൗണ്ട് പദ്ധതിയുടെ ഭാഗമായി ലണ്ടനിലെ ട്യൂബ് ട്രെയിൻ നിരക്കുകൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് സൺ പത്രം റിപ്പോർട്ട് ചെയ്തു. വാരാന്ത്യത്തിൽ യാത്രാ നിരക്കിൽ ഇളവുകൾ നൽകി കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഈ നടപടി. 3 മാസത്തേക്ക് ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുവാൻ ലണ്ടൻ മേയർ സാദിഖ് ഖാൻ ട്രാൻസ്പോർട്ട് ഫോർ ലണ്ടനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. നിലവിൽ ലണ്ടനിലെ ട്യൂബിലും മെയിൻ ലൈൻ റെയിൽ സർവീസിലും പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 6:30 മുതൽ 9:30 വരെയും വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയും പീക്ക് ചാർജാണ് ഈടാക്കുന്നത്. ഫ്രൈഡേ ട്രയൽ എന്ന ഈ പദ്ധതിക്കായി 2024-25 സാമ്പത്തിക വർഷത്തിൽ തൻ്റെ ബജറ്റിൽ നിന്നും 24 മില്യൺ പൗണ്ട് നീക്കിവയ്ക്കാനാണ് മേയർ സാദിഖ് ഖാൻ ഉദ്ദേശിക്കുന്നത്. നോട്ടിംഗ്ഹാം യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ചാപ്പലിൽ നിന്നും കുരിശ് നീക്കം ചെയ്ത് പൊതുമത ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയതിനെതിരെ വൻ പ്രതിഷേധമുയരുന്നു. ആശുപത്രി അധികൃതരുടെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രിയിലെ ക്രൈസ്തവ വിശ്വാസികളാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള ആശുപത്രി ജീവനക്കാരുമുണ്ട്. ജീവനക്കാരുടെ പ്രതിഷേധം രൂക്ഷമായതോടെയാണ് ഓൺലൈൻ പെറ്റീഷനുമായി മലയാളികൾ ഉൾപ്പെടെയുള്ള ക്രൈസ്തവർ രംഗത്തെത്തിയിട്ടുള്ളത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമായ change.org വഴിയാണ് ഓൺലൈൻ പരാതി തയ്യാറാക്കിയത്. ജീവനക്കാർക്കും രോഗികൾക്കും സന്ദർശകർക്കും പ്രാർത്ഥിക്കുവാനും സംഘടിത ശുശ്രൂഷകൾക്കുമായുള്ള ഇടമായി ഉപയോഗിച്ചിരുന്ന സ്ഥലമായിരുന്നു ഈ ചാപ്പൽ. NHSൽ ചികിത്സയ്ക്കിടെ ബലാത്സംഗത്തിനും ലൈംഗിക അതിക്രമങ്ങൾക്കും ഇരകളായെന്നാരോപിച്ച് രോഗികൾ. മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന രോഗികളാണ് ചികിത്സയ്ക്കിടെ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയമായെന്ന് പരാതിപ്പെടുന്നത്. 2019 മുതൽ 30 മെന്റൽ ഹെൽത്ത് ട്രസ്റ്റുകളിലായി ലൈംഗിക അതിക്രമം, ചൂഷണം, അപമാനം എന്നിങ്ങനെ വിവിധ സംഭവങ്ങളിലായി 20,000 പരാതികളാണ് മുന്നോട്ട് വന്നതെന്ന് സ്കൈ ന്യൂസും ഇൻഡിപെൻഡൻറ്റും ചേർന്ന് നടത്തിയ അന്വേഷണം കണ്ടെത്തി. സൈക്യാട്രിക് കെയറിൽ നിന്നും രക്ഷപ്പെട്ട മുൻ ബ്രിട്ടീഷ് യൂത്ത് നീന്തലുകാരി അലക്സിസ് കിന്നാണ് ലൈംഗിക പീഡനം നേരിട്ട സംഭവങ്ങളെക്കുറിച്ച് പരാതി നൽകിയ വിവരം ആദ്യമായി വെളിപ്പെടുത്തിയത്. എന്നാൽ പരാതി നൽകിയിട്ടും പ്രതികൾക്കെതിരെ ക്രിമിനൽ നടപടി ഉണ്ടായില്ലെന്ന് അലക്സിസ് പറയുന്നു. ഇതോടെയാണ് നിരവധി രോഗികളും അവരുടെ കുടുംബങ്ങളും തങ്ങളുടെ കഥകൾ പറയാൻ തയ്യാറായത്. കേരള അപ്ഡേറ്റ്. ഇലക്ട്രിക് ബസ് നഷ്ടമെന്ന മന്ത്രി ഗണേഷ് കുമാറിൻ്റെ വാദത്തെ പിന്തുണച്ച് KSRTCയിലെ കോൺഗ്രസ് തൊഴിലാളി സംഘടന DF രംഗത്ത്. ഇലക്ട്രിക് ബസ് ലാഭകരമെന്ന വാദം തെറ്റാണ്. ഒരു ഇലക്ട്രിക് ബസ്സിൻ്റെ വില 94 ലക്ഷം വരും. 15 വർഷം കൊണ്ട് പണം തിരിച്ചടയ്ക്കുമ്പോൾ ഒരു ബസ്സിന് 1.34 കോടി രൂപയാകും. ബാറ്ററി മാറാൻ മാത്രം 15 വർഷത്തിനിടെ 95 ലക്ഷം രൂപ ചിലവുണ്ടെന്നും മാനേജ്മെൻറ്റ് കണക്കനുസരിച്ച് ഒരു ബസ്സിൻ്റെ ഒരു ദിവസത്തെ വരവ് 6,026 രൂപയാണ്. ചിലവ് 4,753 രൂപയാണ്. നിലവിൽ ബസ്സിൻ്റെ തിരിച്ചടവും ബാറ്ററി മാറ്റുന്നതും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും TDF പ്രസിഡന്റ് MVincent MLA പറഞ്ഞു. ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ച റിപ്പോർട്ട് KSRTC ഗതാഗത മന്ത്രി
ഗണേഷ് കുമാർ സമർപ്പിച്ചിരുന്നു. കഴിഞ്ഞ 9 മാസത്തിനിടെ 2.89 കോടി രൂപ ഈ ബസിന് ലാഭം കിട്ടിയെന്നാണ് കണക്ക്. അതേസമയം റിപ്പോർട്ട് മാധ്യമങ്ങൾക്ക് കിട്ടിയതിൽ അദ്ദേഹം ഉദ്യോഗസ്ഥരെ ശകാരിച്ചിരുന്നു. വാർഷിക കണക്ക് ചേർക്കുന്നതിൽ അദ്ദേഹം വിശദീകരണം തേടിയിരുന്നു. വാങ്ങിയ വിലയും കിട്ടുന്ന കളക്ഷനും തട്ടിച്ചു നോക്കുമ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമല്ലെന്നാണ് മന്ത്രി പറയുന്നത്. കാലാവസ്ഥ: ലണ്ടനിലെ ഇന്നത്തെ താപനില 13 ഡിഗ്രി സെൽഷ്യസും 8 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബ്രിട്ടീഷ് മലയാളം ചാനൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.